പോളണ്ടിലെ ഈ ഒരു കൊച്ചു ഗ്രാമത്തിൽ 160 തവണ ഈ കുട്ടികൾക്ക് മുമ്പിൽ ഈ അമ്മ പ്രത്യക്ഷപ്പെട്ടു എന്ന് പറയും. എന്നിട്ട് അവരുടേതായ ഭാഷയിൽ അവരുടേതായ രീതിയിൽ പല തവണ ഇങ്ങനെ അവരോട് സംസാരിച്ചു കൊണ്ടേയിരുന്നു. പോളിഷ് ഭാഷയിലാണ് സംസാരിച്ചത്. ആ ഒരു കാലഘട്ടത്തിൽ പരിശുദ്ധ അമ്മ ഈ കുട്ടികളുടെ അടുക്കൽ വന്ന് അവരുടേതായ ഭാഷയിൽ സംസാരിച്ചു എന്ന് പറഞ്ഞു കേട്ടപ്പോൾ ആ പ്രദേശത്ത് ഉണ്ടായിരുന്നവർക്കൊക്കെ വലിയൊരു ആശ്വാസമായിരുന്നു. അവരുടെ ആചാരം, വിശ്വാസം, സംസ്കാരം, ഇതിന് ഭാഷ പോലും അവരിൽ നിന്ന് അടർത്തി മാറ്റപ്പെടുകയും ചെയ്തൊരു കാലഘട്ടം. ആരൊക്കെ നിങ്ങളെ വിട്ടുപേക്ഷിച്ചാലും എൻ്റെ മകൻ നിങ്ങളെ വിട്ടുപേക്ഷിക്കത്തില്ല. 160ാമത്തെ പ്രാവശ്യം പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഒരു നീരുറവ ചൂണ്ടിക്കാണിച്ചിട്ട് പറയുന്നുണ്ട്, ഇത് എൻ്റെ ഒരു സാന്നിധ്യമായി എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്ന് പറയും. ഞാൻ നിങ്ങളെ ഒരിക്കലും വിട്ടുപിരിയത്തില്ല എന്നൊരാഹ്വാനം കൂടെ അമ്മ മക്കൾക്ക് നൽകുകയായിരുന്നു. അതിന്നും ഇപ്പോഴും അവിടെ നിലവിലുണ്ട്.